കുഞ്ഞൂസ് ആൻഡ് മം വ്ലോഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സുകളൊക്കെ എങ്ങനെ നമുക്കൊരു അലമാരിയിൽ ഒതുക്കി വയ്ക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ എപ്പോഴും അലമാരിയിൽ തുണികളൊക്കെ കടയിലൊക്കെ കിട്ടുന്ന പോലെ ഡ്രസ്സുകൾ, ഷർട്ടുകളായുള്ളത്, ചുരിദാറുകളായുള്ളത്, സാരി ആയുള്ളത് എല്ലാം ഞാൻ അങ്ങനെ ഒതുക്കിയേ വയ്ക്കുള്ളൂ. അപ്പോൾ അങ്ങനെ കബോർഡുകളുണ്ടെങ്കിലും കബോർഡിലൊക്കെ നമ്മൾ ഡെയിലി വരുന്ന ഡ്രസ്സുകളാണ് ഞങ്ങൾ വയ്ക്കുക. നല്ല ഡ്രസ്സുകൾ, അതിന് പുറത്തേക്ക് നമ്മൾ ഇട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഞാൻ അലമാരിയിലാണ് വച്ചേക്കുന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇപ്പം എൻ്റെ അലമാരിയാണ് ഞാനിപ്പോൾ കാണിക്കണേ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡ്രസ്സുകൾ എങ്ങനെയാണ് മടക്കി വെച്ചേക്കണേന്ന് കാണിച്ചു തരാം. അപ്പോൾ ഏറ്റവും മുകളിൽ ഞാൻ സാരിയൊക്കെ നല്ല കല്യാണത്തിനെ കൊടുത്തുകൊണ്ട് പോകുന്ന സാരികളാണ്. അത് ഞാൻ ഹാങ്കറും ഇട്ടേക്കാണ്. അതിൻ്റെ അടിയിൽ ഞാൻ എൻ്റെ മോൻ്റെ പാൻറ്റും ഷർട്ടും ഞാൻ മടക്കി വെച്ചേക്കുന്നതാണ്. ഷർട്ടുകളൊക്കെ ഞാൻ ഇങ്ങനെയാണ് മടക്കി വയ്ക്കുക. അതിൻ്റെ മുകളിൽ ഞാൻ എൻ്റെ സെറ്റ് മുണ്ടുകളും പിന്നെ ആളുടെ പുറത്തേക്ക് കൊടുക്കണ മുണ്ടുകളാണ് ഞാൻ മടക്കി വെച്ചേക്കണേ. ഇവിടെ താഴെ കുഞ്ഞൂസിൻ്റെ ഷർട്ടും ജീൻസുകളാണ് ഞാനിവിടെ മടക്കി വെച്ചേക്കണേ. അടിയിൽ എൻ്റെ ചുരിദാറുകൾ, പിന്നെ ലെഗീസുകൾ, എൻ്റെ ഷോളുകളാണ് ഞാൻ മടക്കി വെച്ചേക്കണേ. അതിൻ്റെ അടിയിൽ ഞാൻ ഹാങ്കർമ ഇട്ടിട്ട് പിന്നെ ബാക്കിയുള്ള സാരികളൊക്കെ ഞാനിവിടെ മടക്കി വെച്ചേക്കണേ. ഇപ്പോഴത്തെ എൻ്റെ ബ്ലൗസുകളും ചുരിദാറുകളാണ്. ഞാനിങ്ങനെയാണ് എൻ്റെ ഡ്രസ്സുകളൊക്കെ മടക്കി വയ്ക്കാറ്. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് സമയം എടുക്കുമെങ്കിലും ഞാനെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് മടക്കി വയ്ക്കാറ്. ഇതാണ് ഞങ്ങളുടെ ചുമരുമുള്ള കബോർഡ് അലമാരി. മുകളിലൊക്കെ ഞാനിങ്ങനെ എൻ്റെ പൊട്ട് സ്ലൈഡുകൾ അതൊക്കെ ഞാൻ ഐസ്ക്രീമിൻ്റെ ഡബ്ബകളിലാണ് വയ്ക്കാറ്. ഇത് ആള് ഫങ്ഷനൊക്കെ പോകുമ്പോഴുള്ള ഷർട്ടുകളൊക്കെ ഞാനിങ്ങനെ ഹാങ്കറുമ്മ തൂക്കിയിടും. ഇതാള് ഓഫീസിലേക്ക് ഡെയിലി ഇട്ടുകൊണ്ട് പോകുന്ന ഷർട്ടും പാൻറ്റും ടീഷർട്ടുകളൊക്കെയാണ്. മുകളിൽ സ്പ്രേ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ച എന്താണ്. ഇവിടെ ഞാൻ ടൗണിലേക്കൊക്കെ പോകുമ്പോൾ ഇടുന്ന ചുരിദാറുകളും ഷോളുകളൊക്കെയാണ് ഞാൻ മടക്കി വെച്ചേക്കണേ. അടിയിൽ ടവലുകൾ, ബനിയൻ, മുണ്ടുകളൊക്കെ ഞാൻ മടക്കി വെച്ചേക്കുന്നതാണ്. ഇത് കുഞ്ഞൂസിൻ്റെ ഡ്രസ്സുകളും ആണ്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് മടക്കി വയ്ക്കാറ്. നിങ്ങളൊക്കെ എങ്ങനെയാണ് മടക്കി വയ്ക്കുന്നതെന്ന് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നന്നായിരുന്നു. ഞാൻ ഡ്രസ്സുകൾ മടക്കി വയ്ക്കുന്ന രീതിയാണ്
ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓരോരുത്തരും പല രീതിയിലായിരിക്കും ഡ്രസ്സുകളൊക്കെ മടക്കി വയ്ക്കുക. ചിലപ്പോൾ ഇതിനേക്കാളും നന്നായിട്ട് മടക്കി വയ്ക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ടാകും. ഞാൻ ഇങ്ങനെയാണ് മടക്കി വയ്ക്കുക എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും 1000 നന്ദി. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ചാനലിൻ്റെ വിജയം.